മുമ്പ് പലതവണ വാഗമണ്ണിൽ ഞാൻ വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലെ മഴയുള്ള സമയത്ത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇത് വേറൊരു വൈബാണ്. നല്ല തണുത്ത കാറ്റും മഴയും തണുപ്പും. ആഹാ, സൂപ്പർ ഫീലായിരുന്നു. അങ്ങനെ കാർ ഓടിച്ച് ഞങ്ങൾ മലമുകളിൽ എത്തിയപ്പോഴത്തേക്കും കുന്നിന്റെ മുകളിൽ എത്തുമ്പോൾ ദേശീയ ഗാനം ഉണ്ടല്ലോ, ഹേ കണ്ടു മലനിര. ദേ ആ പാട്ടാണ് ഈ പാടിക്കൊണ്ടിരിക്കുന്നത്. മാമരം കണ്ടേ ചോല കണ്ടേ. ആ പാട്ടൊക്കെ പാടി ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചൊരു സ്പോട്ടിൽ വണ്ടി ഔട്ടി. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം വായി നോക്കി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം റോഡിൽ ഇങ്ങനെ തുള്ളി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ കൂട്ടത്തിൽ ഒരുത്തനെ അട്ട കടിച്ചെന്നും പറഞ്ഞുകൊണ്ടൊരു വിളി വന്നു. അട്ടകടി കൊണ്ട് നിൽക്കുവാണെങ്കിലും ഞങ്ങൾ സ്റ്റൈലിനൊന്നും ഒരു കുറവും വരുത്തത്തില്ല കേട്ടോ. കൂളിംഗ് ഗ്ലാസും വെച്ച് അടിച്ച് പൊളിച്ച് നിൽക്കുന്നുണ്ടില്ലേ. അട്ട കടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഇച്ചിരി ഉപ്പെടുത്ത് അതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അത് താഴെ വീണോളൂ. ഇതുപോലുള്ള സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അട്ടകടി എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാനാവാത്തൊരു പ്രോസസ്സാണ്. ഞങ്ങൾ അതിന് റെഡി ആയിരുന്നുകൊണ്ട് നേരത്തെ ഉപ്പൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്ത സ്പോട്ട് ഗ്ലാസ് ബ്രിഡ്ജ് ആണ്. ബാക്കി വിശേഷങ്ങൾ പുറകെ